നമസ്കാരം. കേരളത്തിൽ ട്രെയിനുകൾക്ക് നേരെയുള്ള ആക്രമണം അത് വർദ്ധിച്ചു വരികയാണ്. ദിനംപ്രതി എന്നോണം ഇത്തരത്തിലുള്ള ആക്രമണം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. കണ്ണൂർ, മലപ്പുറം ജില്ലകളിലാണ് ഇത്തരം ട്രെയിനുകൾക്ക് നേരെ കല്ലേറ് നടക്കുന്നത്. ഈ ഒരു പ്രതിഭാസം ഒരുപക്ഷെ മറ്റു ജില്ലകളിലേക്കും വ്യാപിച്ചേക്കാം എന്ന് പലരും കണക്ക് കൂട്ടുന്നുണ്ട്. കാരണം ഇത്തരം ചില സംഭവങ്ങൾ ഏതാണ്ടൊരു പതിറ്റാണ്ട് മുന്നേ മുംബൈ പോലുള്ള നഗരപ്രദേശങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ കല്ലേറ് എന്നത് ട്രെയിനിന് നേരെ കല്ലെറിയുമ്പോൾ വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ്. അത് വന്ദേ ഭാരതിൻ്റെ ബോഡിക്ക് പരിക്കു പറ്റുന്നു, അല്ലെങ്കിൽ വന്ദേ ഭാരതിൻ്റെ ചില്ല് പൊട്ടുന്നു എന്നതിലുപരി ട്രെയിനുകൾക്ക് നേരെയുള്ള കല്ലേറ് വളരെ അപകടം പിടിച്ച ഒരു സാഹചര്യമാണ്. ഈ കല്ലേറ് ജനാലകളിലൂടെ ഈ യാത്രക്കാരുടെ ദേഹത്തേക്ക് പതിച്ചാൽ വലിയ പരിക്കുകൾക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഈ ട്രെയിനിൻ്റെ വേഗതയ്ക്കെതിരെയാണ് ഈ കല്ല് വരുന്നത് എങ്കിൽ തീർച്ചയായും വലിയ വലിയ അപകടങ്ങളിലേക്ക് പോയേക്കാം. പക്ഷേ എന്തുകൊണ്ടാണ് ഈ മുംബൈ പോലുള്ള നഗരങ്ങളിൽ കഴിഞ്ഞ ഒരു 15 വർഷം മുന്നേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിരവധി കേരളത്തിലേതുപോലെയല്ല വളരെ വ്യാപകമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കാര്യത്തിൽ സർക്കാർ ഒരു അന്വേഷണവും നടത്തിയിരുന്നു. പിടിക്കപ്പെട്ട പ്രതികൾ, ആ പ്രതികളുടെ ചുറ്റുപാടുകൾ, ആ പ്രതികളുടെ പ്രായം, ഇതെല്ലാം സംബന്ധിച്ച സാമൂഹികമായ പഠനങ്ങളും നടത്തിയിരുന്നു. ഈ പഠനങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത് രൂക്ഷമായ തൊഴിലില്ലായ്മ, അതുപോലെ തന്നെ ജീവിത ദുരിതങ്ങൾ, ഇതൊക്കെ കൊണ്ട് യുവാക്കൾ ഈ നിരാശരായിരുന്നു. ഈ പ്രതികളായി പിടിക്കപ്പെട്ടവരെല്ലാം ഒരു പ്രത്യേക പ്രായപരിധിയിൽപ്പെട്ടവരായിരുന്നു. അവരെല്ലാം തന്നെ യുവാക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തൊഴിലില്ലായ്മ കൊണ്ട് വശംവദനായി നിൽക്കുന്ന ഈ യുവാക്കൾ ലോക്കൽ ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന, ജോലിക്ക് പോകുന്ന, അതായത് സ്വകാര്യ സ്ഥാപനങ്ങളിലായിക്കോട്ടെ സർക്കാർ സ്ഥാപനങ്ങളിലോ ആയിക്കോട്ടെ നന്നായി വസ്ത്രം ധരിച്ച് ജോലിക്ക് പോകുന്നവരെ കാണുമ്പോൾ അവർക്കെന്തോ പ്രശ്നമുണ്ടാകുന്നു, അവർ കല്ലെറിയുന്നു എന്ന രീതിയിലുള്ള പഠന റിപ്പോർട്ടുകളാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഈ കല്ല് വരുന്ന ഇത്തരം ചേരി പ്രദേശങ്ങളിലേക്ക് വലിയ പദ്ധതികളാണ് അന്ന് മഹാരാഷ്ട്ര സർക്കാർ നടപ്പിലാക്കിയത്. അവർ കോർപ്പറേറ്റുകളുടെ സഹായം തേടി, ഈ സാമൂഹിക ശാസ്ത്രത്തിൽ ബിരുദം നേടിയ യുവാക്കളുടെ സഹായം തേടി, കോർപ്പറേറ്റ് CSR ഫണ്ടുകൾ ഉപയോഗിച്ച്, സർക്കാരിൻ്റെ ഫണ്ടുകൾ ഉപയോഗിച്ച് അവിടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ആവശ്യമായ, അതിദരിദ്രർക്ക് ആവശ്യമായ ചില പ്രത്യേക പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചു. പക്ഷേ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. പക്ഷേ കേരളത്തിൽ അത്തരം പ്രശ്നങ്ങളുടെ തുടക്കമാണോ എന്ന് ചിന്തിക്കുന്ന പലരുമുണ്ട്. 15 വർഷം മുന്നേ മുംബൈയിൽ നടന്ന പ്രശ്നമാണ് എങ്കിൽ ഇപ്പോൾ അത് കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ സംസ്ഥാനം ഏതാണ്ട് 15 വർഷം പിന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണത്. പക്ഷേ കേരളത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ കേരളത്തിൽ ഇത്തരത്തിൽ ട്രെയിനുകൾക്ക് നേരെ കല്ലേറുന്ന പ്രതികളെക്കുറിച്ച് ആരെങ്കിലും പഠിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. എന്തായാലും ചില പത്രവാർത്തകൾ, ഇതുമായി ബന്ധപ്പെട്ട പത്രവാർത്തകൾ അതീവ രസകരമാണ്. അതായത് വന്ദേ ഭാരതിന് കല്ലേറ്, മാഹി സ്വദേശി അറസ്റ്റിൽ എന്നാണ് ഒന്നാമത്തെ വാർത്ത. ഇതിൽ പറയുന്നത് ഒരു സൈബീസാണ് ഈ പ്രതിയായിട്ടുള്ളത്. ട്രെയിനിന് വന്ദേ ഭാരതിന് നേരെ കല്ലെറിഞ്ഞത് ഈ പറയുന്ന മലപ്പുറം കൊണ്ടോട്ടി തുറക്കലിലെ താമസക്കാരനായ MP സൈബീസ്, 32 വയസ്സുകാരനാണ് ഇയാൾ കല്ലെറിയാനുള്ള, വന്ദേ ഭാരതിന് കല്ലെറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് ഭാര്യയുമായി പിണങ്ങിയ ദേഷ്യത്തിലാണ് കല്ലെറിഞ്ഞത് എന്നാണ് പോലീസിന് മൊഴി കൊടുക്കുന്നത്. ഈ മാസം 16-ാം തീയതിയാണ് വന്ദേ ഭാരതിൻ്റെ C8 കോച്ചിന് നേരെ കല്ലേറുണ്ടായത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് RPF ക്രൈം ഡിറ്റക്ഷൻ വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി കുടുങ്ങിയത്. ഫോണിൽ സംസാരിക്കവേ ഭാര്യയുമായി പിണങ്ങിയെന്നും അതിൻ്റെ ദേഷ്യത്തിലാണ് ട്രെയിനിന് കല്ലെറിഞ്ഞത് എന്നുമാണ് ഇയാൾ ചോദ്യം ചെയ്യലിൽ പറഞ്ഞത്. ഈ മൊഴി വളരെയധികം രസകരമാണ്, അവിശ്വസനീയമാണ്. അല്ല എങ്കിൽ, ഇത് സത്യമാണ് എങ്കിൽ തീർച്ചയായും ഈ യുവാവിൻ്റെ പ്രശ്നങ്ങളിലേക്ക് തീർച്ചയായും പഠിക്കേണ്ടതാണ്. ഇതിന് പിന്നിൽ ലഹരിയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാനസികാവസ്ഥയാണോ എന്ന് തീർച്ചയായും കണ്ടെത്തേണ്ടതാണ്. മറ്റൊരു ഏറനാട് എക്സ്പ്രസ്സിന് നേരെ കല്ലേറി കച്ചവടക്കാർ പിടിയിലാണ്. കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ്. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിന് നേരെ കല്ലെറിഞ്ഞ സംഭവത്തിൽ 2 പേർ അറസ്റ്റിലായിരിക്കുന്നു. ഇന്നലെ രാവിലെ 10:20 സ്റ്റേഷനിലെത്തിയ മംഗളൂരു നാഗർകോവിൽ, അതായത് തലശ്ശേരി സ്റ്റേഷനിലെത്തിയ മംഗളൂരു നാഗർകോവിൽ ഏറനാട് എക്സ്പ്രസ്സിന് നേരെയാണ് പ്ലാറ്റ്ഫോമിൽ നിന്ന് കല്ലേറുണ്ടായത്. ട്രെയിനിൻ്റെ പിൻഭാഗത്തെ കോച്ചിൽ കല്ല് പതിക്കുന്ന ശബ്ദം കേട്ടാണ് ഈ TTE RPF ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നത്. ഇതിൽ പ്രതികളായി അറസ്റ്റിലായിട്ടുള്ളത് കോഴിക്കോട് കക്കോടി കോതേരി വീട്ടിൽ ഫാസിൽ 30 വയസ്സാണ്. അതുപോലെ തന്നെ അഴിയൂർ അലിഗഡിൽ മൊയ്തു 50 വയസ്സാണ്. ഇവർ രണ്ടുപേരുമാണ് പിടിയിലായിരിക്കുന്നത്. എന്തായാലും ഇവർ നൽകിയിരിക്കുന്ന മൊഴി, ഇവർ എന്തിനാണ് കല്ലെറിഞ്ഞത് എന്നത് ഇപ്പോഴും വ്യക്തമല്ല. കാരണം ഇവർ തമ്മിലുള്ള തർക്കമാണ്, പരസ്പരം എറിഞ്ഞതാകാം, ട്രെയിനിൽ കൊണ്ടതാകാം എന്നൊക്കെയാണ് വരുന്നത്. എന്തായാലും ഇവർ കൊടുക്കുന്ന
മൊഴികൾ. പ്ലാറ്റ്ഫോമിൽ പരസ്പരം തർക്കിക്കുമ്പോൾ എവിടെ നിന്നാണ് ഇവർക്ക് ട്രെയിനിന് നേരെ എറിയാൻ കല്ല് കിട്ടുന്നത് എന്നതൊരു മറ്റൊരു ചോദ്യമാണ്. ഈ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട്, സംശയാസ്പദമാണ് കാര്യങ്ങൾ. പണ്ട് മുംബൈയിൽ സംഭവിച്ചതുപോലെ തന്നെയാണോ ഇവിടെ സംഭവിക്കുന്നത് എന്നത് തീർച്ചയായും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം കേരളത്തിലെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ് എന്ന് കേന്ദ്ര ഇൻ്റലിജൻസ് വിഭാഗവും കേരള പോലീസിൻ്റെ ഇൻ്റലിജൻസ് വിഭാഗവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് ശേഷം മതതീവ്രവാദ സംഘടനകൾ ചില ആക്രമണങ്ങളിലേക്ക് തിരിയുന്നു. അവർ ചില വ്യത്യസ്ത വഴികൾ തിരഞ്ഞെടുത്തേക്കാം എന്നും മറ്റുമുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും കേരളത്തിൽ ഇങ്ങനെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന റെയിൽവേ വസ്തുവകകൾക്ക് നേരെ ട്രെയിനിന് തീയിടുക, അതുപോലെ തന്നെ കല്ലെറിയുക, ഇങ്ങനെ ട്രെയിൻ യാത്രക്കാരെ അപകടപ്പെടുത്തുക, ഇങ്ങനെയുള്ള ട്രെയിൻ വസ്തുവകകൾക്ക് നേരെ, റെയിൽവേയുടെ വസ്തുവകകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ തീർച്ചയായും പരിശോധിക്കപ്പെടേണ്ടതാണ്. സുരക്ഷയുടെ ഭാഗമെന്ന നിലയിൽ അല്ലെങ്കിൽ കേസന്വേഷിക്കുന്ന RPF പ്രതികളെ പിടിക്കും. പക്ഷേ കേരളത്തിലൂടെ ഓടുന്ന ട്രെയിനുകൾക്ക് ഇത്തരം സംഭവങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ആക്രമണങ്ങൾ നിരന്തരം നേരിടേണ്ടി വന്നാൽ കേരള പോലീസിനും ഈ കാര്യത്തിൻ്റെ പിന്നിലുള്ള ശക്തിയെക്കുറിച്ച് കണ്ടെത്തേണ്ടതായിട്ടുള്ള ബാധ്യതയുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ടോ എന്നറിയില്ല. എന്തുകൊണ്ടാണ് 10,000-കണക്കിന് യാത്രക്കാർ ദിവസവും സഞ്ചരിക്കുന്ന റെയിൽവേയുടെ വസ്തുവകകൾക്കുണ്ടായ അല്ലെങ്കിൽ ആ വസ്തുവകകൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളെ സർക്കാർ ഇതുവരെയും ഗൗരവകരമായി എടുക്കാത്തത് എന്നത് പ്രസക്തമായ ഒരു ചോദ്യം തന്നെയാണ്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്. സെലിബ്രേഷൻ പാർട്ണർ നിംസ് ഹാർട്ട് ഫൗണ്ടേഷൻ. ഹൃദയം തൊട്ടറിഞ്ഞ പരിചരണം. ദിഗന്ത റിസോർട്ട്, അഹമ്മദാബാദ്, ഗുജറാത്ത്. PRS ഹോസ്പിറ്റൽ, തിരുവനന്തപുരം.